ബെഞ്ചാരോ വ്ളോഗിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വീണ്ടും ഒരു വ്യത്യസ്തമായ വീഡിയോയുമായി നമ്മുടെ തൊടുപുഴയുടെ ചില ഭാഗങ്ങളിലോട്ട് പോവാണ്. അപ്പോൾ നമ്മുടെ തൊടുപുഴയിൽ അരുവിക്കുത്തെന്ന് പറയുന്ന ഒരു നല്ലൊരു വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവയൊക്കെ ഒന്ന് പോയി കാണാം എന്നൊക്കെ വിചാരിച്ചിറങ്ങിയതാണ്. അപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ നമ്മുടെ മനു ഉണ്ട്, അരുണും ഉണ്ട്. ഹായ് ഹായ്, ഹലോ. ഓക്കെ, അപ്പോൾ ഞങ്ങൾ പരിപാടി തുടങ്ങുകയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നേരെ നമ്മൾ ചെറിയൊരു വഴിയാണ്, നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അരുണിന്ന് ഫുൾ സെറ്റപ്പില്ല, ക്യാമറയൊക്കെ ഉണ്ട്. ഇന്ന് ഞങ്ങൾ കുറച്ച് ഫോട്ടോസ് എടുക്കണ്ടോ. ഈ ഫോട്ടോസ് ഒക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ പോയി നോക്കണം കേട്ടോ. അടിപൊളി ഫോട്ടോസുകൾ നമ്മൾ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നേരെ വീഡിയോയിലോട്ട്. ഓക്കെ, നേരെ ഇടത്തോട്ട് തിരിയുക. അതാണ് നമ്മൾ അരുവിക്കുത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് തൊട്ടടുത്താന്നാ പറഞ്ഞത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവാം. നമ്മുടെ മനു നമ്മുടെ വണ്ടി ഓടിച്ചേ. എന്റെ ചേച്ചി ഞങ്ങൾ കേട്ടു. അതെ അതെ. അപ്പൊ നമ്മുടെ മനു വണ്ടി ഓടിക്കുവാണ്. അതുപോലെ തന്നെ നമ്മുടെ അരുണുണ്ട്. അപ്പൊ ഞങ്ങള് എല്ലാരും വന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ഇന്ന് അരുവിക്കുത്ത് കാണാൻ പോകും കേട്ടോ. അടിപൊളിയായിരിക്കും. അങ്ങോട്ട് പോയി നോക്കട്ടെ. മലങ്കര റബ്ബർ ഫാക്ടറിയുടെ അവിടെ നിന്ന് ഇടത്തോട്ടുള്ള റോഡാണ് നമുക്ക് അരുവിക്കുത്തിലോട്ട് പോകാനുള്ളത്. നമ്മൾ നേരെ അരുവിക്കുത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കാം. ഏതാ ലോട്ടറി അടിച്ചു. നമ്മൾ വന്ന വഴിക്ക് ഇവിടെ ഒരു മരം ഒടിഞ്ഞു വീണ് റോഡിലോട്ട് കിടക്കുക. പക്ഷെ നമുക്ക് സൈഡിൽ കൂടെ കയറി പോവാം. അപ്പോൾ പോയി നോക്കട്ടെ. 200 മീറ്റർ കഴിയുമ്പോൾ നിങ്ങൾക്ക് എത്തേണ്ട സ്ഥലം റോഡിന്റെ വലതുവശത്തായിരിക്കും. നന്ദിയുണ്ട് ചേച്ചി. വണ്ടി തിരിക്കാൻ പറ്റുമെന്നും കൂടെ പറയുമായിരുന്നേ നല്ലതായിരുന്നു. മുഴുവൻ ചുറ്റിനും കാടൊക്കെ ആയിട്ടൊരു വഴി കേട്ടോ. ഞങ്ങൾ പോയി നോക്കട്ടെ അങ്ങോട്ട്. നമ്മുടെ അരുവിക്കുത്തിലോട്ട് പോകുന്നൊരു വഴിയാണ്. നമ്മളിവിടെ ഇതുവഴി ഇങ്ങനെ വന്നപ്പോൾ തന്നെ ഇവിടെ ഭയങ്കര ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെയാണ്. രണ്ടുപേരും കൂടെ വയറുണ്ടെങ്കിൽ പറയാം, വീഡിയോയിലും വരും. ഇവിടെ ഭയങ്കര ഫോട്ടോ എടുപ്പാണ് കേട്ടോ. വയറുണ്ടെങ്കിൽ പറയണമെന്നൊക്കെ പറയുന്നത്. വയർ കുറയ്ക്കാൻ യാതൊരു പ്ലാനും ഇല്ലാതെ നിൽക്കുന്ന മനു. അരുണോട് ഇപ്പോൾ ഫോട്ടോ എടുക്കാൻ കണ്ടോ, തകർക്കാണ് ഫോട്ടോ എടുപ്പും പരിപാടിയൊക്കെ ആയിട്ട്. ഇവിടെ എന്താണ് ഫോട്ടോ എടുത്തിട്ടുള്ള പരിപാടിയൊക്കെ? ശാസ്ത്രീയ വശങ്ങളെ കുറിച്ച് പഠിച്ചോണ്ടിരിക്കും ആണല്ലേ. എങ്ങനെ ഫോട്ടോ എടുക്കാം എന്നതിനെ കുറിച്ചാണ്. യന്ത്രങ്ങളുടെ ചലനം പഠിച്ചോണ്ടിരിക്കുകയാണ്. ഇവിടെ ഭയങ്കര ഒരു ഫോട്ടോഗ്രാഫർ ആണോ? ഓ, ടെക്നിക്കൽ സൈഡൊക്കെ പൊളി പൊളി. ഒരു രക്ഷ പടത്തിനകത്തെ പോലെ വനിതയുടെ കവർ ഫോട്ടോ എടുക്കാനായിട്ട് വരുന്ന പോലത്തെ അവസ്ഥയായിപ്പോ. അവസാനം ഞാൻ പോകാറാകുമ്പോഴത്തേക്ക് ഇത് പഠിക്കും. ഇത് എടുത്തെടുത്ത് പഠിക്കുകയല്ലേ എങ്ങനെ ഫോട്ടോ എടുക്കണ്ടെന്നുള്ളത്. ഞങ്ങൾ മാറി മാറി അരുണിനെ കൊണ്ട് ഫോട്ടോ എടുപ്പിച്ചോണ്ടിരിക്കുക കേട്ടോ. കോടമഞ്ഞിന് ഓഹോ കുറച്ച് അങ്ങോട്ട് നടക്കണമെന്ന് എനിക്കൊന്ന് വണ്ടി വരും കേട്ടോ. നമുക്ക് ആദ്യമായിട്ട് നമ്മൾ വരുന്നതും കൊണ്ട് നമ്മൾ റിസ്ക് എടുത്തില്ല. അവിടെ ഇടയ്ക്ക് തന്നെ വണ്ടി ഇട്ടിട്ട് പിരിയെ നടന്നു. ഇനിയിപ്പോൾ നമ്മൾ നടന്നു പോയി അതിനെക്കുറിച്ച് പറഞ്ഞു തരാം. അവിടെ വണ്ടി ചെല്ലുമോ, വണ്ടി അവിടെ കിടക്കുമോ, തിരിക്കാൻ പറ്റുമോ എന്നൊക്കെ ഉള്ളത് നമ്മൾ അവിടെ ചെന്നിട്ട് പറഞ്ഞു തരാം. ഞങ്ങൾ നല്ലപോലെ കഷ്ടപ്പെട്ടാണ് ഓരോ വീഡിയോകളും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. അപ്പം ഇതുപോലെ നടന്ന്, കാരണം നമുക്കറിയത്തില്ലല്ലോ മുമ്പിൽ എന്താ ഉള്ളതെന്നുള്ളത്. പല വീഡിയോയിലും അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. നമുക്ക് വാഹനവുമായി മേളിലോട്ട് പോകാമെന്നോ ഒന്നും നമുക്ക് അറിയാൻ പറ്റത്തില്ല. പക്ഷേ നമ്മളത് ചെല്ലുന്ന സ്ഥലത്ത് അവിടെ വണ്ടി ഇടാൻ പറ്റുമോ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ അടുത്ത പ്രാവശ്യം വരുമ്പോൾ നിങ്ങൾ നേരെ ഇങ്ങ് പോന്നാൽ മതി. ഓക്കെ, നമ്മുടെ അരുവിക്കുഴി വെള്ളച്ചാട്ടത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. കണ്ടോ, വെള്ളത്തിൻ്റെ സൗണ്ടൊക്കെ നല്ലതായിട്ട് കേൾക്കാൻ പറ്റുന്നുണ്ട്. പൊളി മോനെ പൊളി, ഒരു രക്ഷയില്ല. അമ്പട പുളിസു, അടിപൊളി സ്ഥലം കേട്ടോ. നമ്മുടെ അരുവിക്കുഴി വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിലുള്ള ആ ഒരു പാലമാണേ. ഇവിടെ നമുക്ക് താഴോട്ടുള്ള ഭാഗം ഇങ്ങനെയാണ്. ഇത് കണ്ടോ, അടിപൊളി കേട്ടോ. മേളത്തേക്കാട്ടി അടിപൊളി ഇവിടെയാണ്. നമ്മുടെ അരുവിക്കുഴി വെള്ളച്ചാട്ടം പൊളിയാ കേട്ടോ. നമ്മളിവിടെ എത്തി. ഇവിടെ വാഹനം വരാം. വാഹനം കൊണ്ടുവന്ന് നമുക്കിവിടെ ഇടാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. വണ്ടി വന്ന് തിരിക്കാനും ഒക്കെയുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ.
നമ്മുടെ അരുവിക്കുത്തിലോട്ട് താഴോട്ട് ഇറങ്ങാൻ പറ്റുമോ നോക്കട്ടെ. ഇതുവഴി ഇങ്ങനെ നടന്നു പോകാനുള്ള സൗകര്യമൊക്കെ കാണുന്നുണ്ട്. നമുക്ക് അകത്തേക്ക് പോയി നോക്കാം. നമ്മുടെ ഇതുവഴി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇറങ്ങാനുള്ള സൗകര്യമുണ്ട് കേട്ടോ ഇവിടെ. സെറ്റ് സ്ഥലം കേട്ടോ. വന്ന് കുറച്ച് നേരം ഇവിടെയൊക്കെ ഇരുന്ന് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്ഥലം തന്നെയാണ് നമ്മുടെ അരുവിക്കുത്ത് വെള്ളച്ചാട്ടം. കണ്ട പല മടക്കായിട്ട് വീഴുന്നതാണ് ഇത്. കണ്ടാ നമ്മളാ നേരത്തെ വന്ന ആ പാലമാണ് ആ മേളിൽ കാണുന്നത്. അവിടെ നിന്നുകൊണ്ട് തന്നെ ഇത് നല്ലൊരു വ്യൂ കാണാൻ പറ്റും. താഴോട്ട് ഇറങ്ങാൻ പറ്റത്തില്ലെങ്കിൽ നിങ്ങൾക്ക് ആ മുകളിൽ നിന്ന് വേണമെങ്കിലും ഇത് കാണാൻ പറ്റും. നമ്മുടെ അരുവിക്കുത്ത് എങ്ങനെ ഉണ്ടായിരുന്നു? അരുവിക്കുത്ത് സൂപ്പർ വെള്ളച്ചാട്ടം. നമ്മൾ ഈ അടുത്ത ഏരിയയിലെങ്കിലും ഇങ്ങനെ കണ്ടിട്ടില്ല. ഡാമിനടുത്തായതുകൊണ്ട് ഡാമും എല്ലാം കൂടെ കണ്ടുപോവാം നമുക്ക്. അതെ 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 അതെ. ഇവിടെ നമുക്ക് ഡാമുണ്ട്. ഡാമും പോയി നമുക്ക് കാണാം. ഇവിടെ വരുന്നവർക്ക് അവിടെ പോയി നമുക്ക് ഡാമും കാണാൻ പറ്റും. പിന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ. ഇവിടെ കുളിക്കാൻ ഒരു ചെറിയൊരു ഡിഫിക്കൽട്ടി ഉള്ളത് അതിന്റെ സൈഡിൽ ഭയങ്കര പ്ലാസ്റ്റിക് മലിനമായിട്ട് എന്തൊക്കെയോ കിടപ്പുണ്ട്. അത് ഇത്ര ക്ലീൻ അല്ല. അതെന്താണ് അങ്ങനെ വരുന്നത് മനസ്സിലാവാത്തത് അല്ലേ? ചിലപ്പോൾ ഒന്ന് ഇളക്കി വിട്ട് കഴിഞ്ഞാൽ എല്ലാം ഇങ്ങനെ പോരുവേ. അത് അടിഞ്ഞുകൂടി കിടക്കും. അത് എനിക്ക് തോന്നുന്നു ഇവിടെ വരുന്നവരിടുന്നത് മാത്രമല്ല, മുകളിൽ നിന്ന് ഒഴുകി വരുന്നുണ്ടെന്ന് തോന്നുന്നു. മേലെ നല്ല എനിക്ക് താമസം ഉണ്ടെന്ന് തോന്നുന്നു ഇവിടെ ആൾക്കാർ. അവിടുന്ന് ഇടുന്ന വേസ്റ്റുകളെല്ലാം വന്ന് വെള്ളം അവിടെ മുഴുവൻ വേസ്റ്റ് മൂലയ്ക്കെല്ലാം കിടക്കുകയാണ്. അതാണ് ഇവിടെ ഒരു മോശം ഒരു അവസ്ഥ എന്ന് പറയാനുള്ളത്. അതൊഴിച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ഒരു വെള്ളച്ചാട്ടം തന്നെയാണ്. കണ്ടോ, 3-4 മടക്ക് ചാടിയാണ് അത് വരുന്നത് തന്നെ. നമുക്ക് ഈ ഒരു പാലത്തിൽ നിൽക്കുമ്പം തന്നെ അത് കാണാൻ പറ്റും അല്ലായിരുന്നേ? പിന്നെ ഈ പാലം പറയേണ്ടത് കേട്ടോ, ഒരു ഗ്രഹാതുരത്വം എന്ന് പറയുന്ന ഒരു പഴയ ഓർമ്മകൾ അയവിറക്കാൻ പറ്റുന്ന ഒരു പാലം. അതെ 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 അതെ. ഇതൊക്കെയായിരുന്നു നമ്മുടെ അരുവിക്കുത്ത് വെള്ളച്ചാട്ടത്തിൻ്റെ വിശേഷങ്ങളൊക്കെ. അപ്പം നിങ്ങൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല. അതുപോലെ തന്നെ എൻ്റെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുവാനും മറക്കല്ല. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ നല്ല അടിപൊളി ഫോട്ടോസുകളൊക്കെ ഇടുന്നുണ്ട്. അതുപോലെ തന്നെ പുതിയ പുതിയ അപ്ഡേഷൻസുകളെല്ലാം അറിയിക്കുന്നത് നമ്മൾ ഇൻസ്റ്റാഗ്രാം വഴിയാണ്. അപ്പോൾ അതും ഫോളോ ചെയ്യുക. അപ്പം ഇതുവരെ നിങ്ങൾ ചെയ്ത എല്ലാ സപ്പോർട്ടുകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ നിർത്തുന്നു. എല്ലാവർക്കും ബൈ. വേണ്ട ഫോട്ടോ എടുക്കാം. അപ്പോൾ ഞങ്ങളിവിടെ നല്ല ഫോട്ടോ എടുപ്പും പരിപാടികളൊക്കെ ആയിട്ട് തകർത്തുകൊണ്ടിരിക്കുക. നമ്മുടെ അരുണ് ക്യാമറയൊക്കെ കൊണ്ടായിരുന്നു വന്നത്. അപ്പോൾ അരുണ് പട്ടയെ ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് ധാരാളം ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. ക്യാമറ. അപ്പോൾ നമ്മുടെ ഇത് വന്ന കണ്ടോ, താൻ കയറി നിന്നില്ലേ, അതുപോലെ നിൽക്കണമെന്നാണ് ഞാൻ പറഞ്ഞേ. മനസ്സിലായോ? നിങ്ങൾ എന്റെ പുറകിലായിരുന്നു ക്യാമറ വെച്ചപ്പോൾ. അപ്പം നിങ്ങളെ കാണുന്നില്ലെന്ന് വന്നപ്പോൾ നിങ്ങൾ ഇങ്ങോട്ട് തിരിഞ്ഞു നിന്നില്ലേ, ആ ഒരു സാധനം